കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാവരും ടാസ്ക് കഴിഞ്ഞാൽ, ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ പഴയതുപോലെയാകും. അതാണ് ആ ബിഗ് ബോസിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ബിഗ് ബോസിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട അഖിൽ മാരാർ. അഖിലിൻ്റെ ഒരു പുതിയ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത് അഖിലിൻ്റെ പാലുകാച്ച് തന്നെയാണ്. ബിഗ് ബോസ് മലയാളത്തിൻ്റെ 6ാം സീസൺ തുടങ്ങിയത് മുതൽ ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ എല്ലായിടത്തും വൈറലാകുമ്പോൾ 5ാം സീസണിലെ മത്സരിച്ച മുഖ്യ മത്സരാർത്ഥികളും ഇപ്പോഴും ചർച്ചയിൽപ്പെടുന്നുണ്ട്. ആ സീസണിലെ വിന്നറായ അഖിൽ മാരാറുടെ സന്തോഷത്തിൽ ഒത്തുചേരാൻ സുഹൃത്തുക്കളെല്ലാം എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കൈക്കുമ്പിളിൽ വെള്ളമൊഴുകുന്ന ഭീമൻ ഗണപതി വിഗ്രഹവും 3 ബെഡ്റൂമുകളും ഒരു അടിപൊളി കിച്ചനും അടക്കം 1.5 കോടി രൂപയുടെ ഒരു പുത്തൻ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് അഖിൽ മാരാർ. മാർച്ച് 25 ബിഗ് ബോസ് വീടിനുള്ളിൽ കഴിഞ്ഞ വർഷം ഈ മാർച്ച് 25 സ്വന്തം വീട്ടിലെന്നുള്ള ക്യാപ്ഷനോടുകൂടിയാണ് ഇപ്പോൾ അഖിൽ മാരാർ തന്നെ ഈ വിശേഷം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. അടിപൊളി ക്യാപ്ഷനാണെന്നും അത് വളരെ സത്യമായ ഒരു കാര്യമാണെന്നും ബിഗ് ബോസ് ഹൗസ് നേടിക്കൊടുത്തതെല്ലാം ഓർത്തു വച്ചിരിക്കുകയാണ് അഖിൽ മാരാർ എന്നും നിരവധി പേർ അഖിലിനെക്കുറിച്ച് കമൻ്റ് ചെയ്യുന്നു. ബിഗ് ബോസ് വിന്നർ എന്നതിലുപരി മലയാള സിനിമാ സംവിധായകനായ അഖിൽ മാരാർ തൻ്റെ ലക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി നേടിയെത്തിയിരിക്കുകയാണ്. മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം ഇപ്പോൾ ഏറെ കാലമായി ആഗ്രഹിച്ച മറ്റൊരു സ്വപ്നം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഈ വിശേഷങ്ങൾ പറഞ്ഞും അഖിലിന് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുകയാണ് നടിയും മോഡലുമായ സെറീന. സെറീനയ്ക്ക് പിന്നാലെ നിരവധി പേർ തന്നെ ഈ വിശേഷം ഏറ്റെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന എല്ലാവരും ഇവിടേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ അഖിൽ മാരാറുടെ പ്രധാന ശത്രു എന്നെല്ലാവരും പറയുകയും ടോം ആൻഡ് ജെറി കോംബോ എന്ന് വിളിക്കുകയും ചെയ്ത ശോഭ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ശോഭയും സെറീനയും വിഷ്ണു ജോഷിയും ഷിബുവും അനിയൻ മിഥുനും നാദിറയും ഒക്കെ തന്നെയും ഇവരുടെ വീട്ടിലേക്ക് എത്തി. അഖിൽ മാരാറോടൊപ്പം ചിത്രമെടുത്തതിന് ശേഷമാണ് മടങ്ങിയത്. ഞാൻ ഇന്നലെ അവരോട് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞിരുന്നു, കുറേ ദിവസമായി വീടിൻ്റെ പണികൾ നടക്കും ായിരുന്നു, കുറച്ച് അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പിനൊക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ അഖിലേട്ടനോട് പറഞ്ഞു എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു എന്ന്. ബിഗ് ബോസിന് ശേഷം 1 വർഷമാകുമ്പോൾ ഒരു ഡ്രീം ഹോം സ്വന്തമാക്കാൻ പറ്റുന്നത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്, കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. ഇത്രയും നാൾ ചെയ്ത എല്ലാ ഹാർഡ് വർക്കിനും എല്ലാ സാക്രിഫൈസിന്റെയും റിസൾട്ട് ആണ് അത് കിട്ടിയിരിക്കുന്നതെന്ന് സെറീന തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിരവധി സന്തോഷ വാർത്തകൾക്കിടയിൽ ഇപ്പോൾ അഖിൽ മാരാറുടെ ഈ സന്തോഷ വാർത്ത കൂടി ഏറ്റെടുക്കുന്നു. വലിയ ആഡംബരമൊന്നും ഇല്ലെങ്കിലും 1 കോടിയുടെ ഫ്ളാറ്റ് എന്ന് പറയുന്ന ചെറിയ ആഡംബരം തന്നെയാണെന്നും അഖിൽ മാരാർ സ്വന്തമാക്കിയിരിക്കുന്ന പേരിനും പ്രശസ്തിക്കും ആ ആഡംബരമൊക്കെ ആകാമെന്നും പറയുന്നു. അഖിലിൻ്റെ ഫ്ളാറ്റിലെത്തി പാലുകാച്ച ചടങ്ങുകൾക്കെല്ലാം വീഡിയോയും ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എറണാകുളത്താണ് ഈ ഫ്ളാറ്റ് അഖിൽ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അഖിൽ മാരാറുടെ 1.5 കോടി രൂപ വിലയുള്ള ഫ്ളാറ്റ് കാണാൻ തന്നെ നിരവധി പേരാണ് വീഡിയോ കാണുന്നതും. അതിനൊരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്നും വളരെയധികം വില കൂടിയ സമ്മാനങ്ങൾ ഈ വീട്ടിലെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുവെന്നും പറയുന്നുണ്ട്. പലരും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഈ വീട്ടിലുണ്ട് എന്നും സൂക്ഷിച്ചു നോക്കിയാൽ നല്ല ആഡംബരപ്രദമായ പല കാഴ്ചകളും കാണാമെന്നും നിരവധി പേർ കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന വാർത്ത തന്നെയാണ് അഖിൽ മാരാറുടെ പുത്തൻ വീട് പാലുകാച്ചിൻ്റെ ചിത്രങ്ങൾ. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.